എടാ നീ വെറും ഉണ്ണാക്കനാണ്ടാ, ഒന്നും അറിയാത്ത മണ്ടൻ. എന്നാ കാണ് നിന്റെ ഭാര്യ വിനയ് പണ്ട് എന്റെ കൂടെ നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വീട്ടുകാരെ വിട്ടിട്ട് ഇറങ്ങി വന്നതാണെന്ന്. ഇതല്ലേ അത് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കല്യാണത്തിന് മുൻപ് ഞാനും രാകേഷുമായിട്ട് സ്നേഹത്തിലായിരുന്നു. കയ്യിലുള്ള സ്വർണ്ണമൊക്കെ എടുത്ത് ദൂരെ ഒരു അമ്പലത്തേക്ക് വാ, കല്യാണം കഴിച്ചോളാന്നാ പറഞ്ഞു. വെറും കൈയോടെ വന്നപ്പോ അവൻ അന്ന് അവിടെ നിന്ന് മുങ്ങിയതാ. പിന്നെ ഞാൻ ഇപ്പോഴാ കാണുന്നത്. ഇപ്പൊ എന്താ ഇത് പറയാൻ തോന്നിയത്? ആ ഫ്രോഡിനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നേ എനിക്കറിയാം. നീ എന്റെ വീട്ടിൽ കയറി എന്റെ ഭാര്യ അടുത്ത് ഷോ ഇറക്കുമല്ലേ? ഇത് ടെർമിനേഷനിൽ തീരാൻ പോണില്ല. വീട്ടിൽ കയറി അവളെ വിരട്ടിയനെ അവളൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള കാര്യം ജയിലിൽ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.